കാസർഗോഡ് ഔഫ് അബ്ദുൾ റഹ്മാന്റെ കൊലപാതകത്തിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി എ റഹീം കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രതികളെ സംരക്ഷിക്കാൻ മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം ശ്രമിക്കുന്നുവെന്നതായും നിലവിലെ അന്വേഷണ സംഘം വിപുലീകരിക്കണമെന്നും എ റഹീം പറഞ്ഞു. കേരളത്തിലെ ലീഗ് നേതൃത്വം പോപ്പുലർ ഫ്രണ്ടിന്റെ തടവറയിലാണെന്നും അതിന്റെ ഉദാഹരണമാണ് ഹൌഫിന്റെ കൊലപാതകമെന്നും എ റഹീം ആരോപിച്ചു. മുസ്ലിം ലീഗ് നേതാക്കളുടെ ഗൂഢാലോചന സംഭവത്തിന് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം വിപുലീകരിച്ച് ശക്തമായ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്നും എ റഹീം പറഞ്ഞു. കാസർഗോഡ് ചില പ്രദേശങ്ങളിൽ ലീഗ് അതുപോലെ തന്നെ ചില പോക്കറ്റുകളിൽ RSS മതധ്രുവീകരണം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നു എന്നാണ് ഡിവൈഎഫ്ഐക്ക് അഭിപ്രായപ്പെടുന്നത്. ചില പോക്കറ്റുകളിൽ ലീഗ് മറ്റാരെയും പ്രവർത്തിക്കപ്പെടില്ല. ഇനി RSSന്റെ പോക്കറ്റുകളിൽ RSS വേറൊരു കൂട്ടരെയും പ്രവർത്തിക്കാൻ പറ്റും. ഈ രണ്ടു കൂട്ടരും പരസ്പര സഹായത്തിലാണ് കാസർഗോഡ് പ്രവർത്തിക്കുന്നത്. ലീഗ് പുതിയ സാഹചര്യത്തിൽ ലീഗ് പരമ്പരാഗതമായി തുടർന്നു വന്നിരുന്ന എല്ലാ ആശയങ്ങളും ഉപേക്ഷിച്ച് വളരെ കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒരു ഫോട്ടോ സ്റ്റാറ്റ് പതിപ്പായി ലീഗ് മാറിയിരുന്നു. ഒറ്റ കുത്തിനാണ് സഖാവാസ്ഥാനപ്പെടുത്തിയത്. ഒറ്റ കുത്തിന് ഹൃദയത്തിലേക്കാണ്, സഖാവാസ്ഥാന്റെ ഹൃദയത്തിലേക്കാണ് ഈ ലീഗ് ക്രിമിനൽ കുത്തിയ കത്തിയിലാളം ഇറങ്ങിപ്പോയിരുന്നു.